1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള നന്നായിട്ടായി വന്നിട്ടുണ്ട്. ചിക്കൻ വേവിച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതൊരു 1/2 കിലോ ചിക്കൻ ഉണ്ട്. നല്ല ടൈറ്റായിട്ട് വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഹോളിൽ കൂടെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ കയറും. റീമ ഇഫ്താർ രുചി ഇഷ്ടരുചി. ഹായ്, ഞാൻ Thesnim Azeez. റീമ സ്പൈസസ് റേഡിയോ കേരളം 1476 ഒരുക്കുന്ന ഇഫ്താർ രുചി ഇഷ്ടരുചി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു സമൂസ എന്ന് വേണമെങ്കിൽ പറയാം. ചിക്കൻ പാക്കറ്റ്സ് സമൂസ മിക്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. സമൂസ ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. സമൂസ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വെളിച്ചെണ്ണ തണുപ്പ് കാരണം കുറച്ച് കട്ടിയായിട്ട് ഇതിലേക്ക് സവാള, ഇത് 2 വലിയ സവാളയാണ്, 2 3 സവാള. ഒരു 4-5 പച്ചമുളക്, 4-5 പച്ചമുളക്, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താലും മതി. കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ് ആവശ്യത്തിന്, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിന് പകരം ചുവന്ന മുളക് പൊടി ആയാലും കുഴപ്പമില്ല. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് വഴന്ന് വരണം. സവാള നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനുള്ളത് ചിക്കൻ വേവിച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതൊരു 1/2 കിലോ ചിക്കൻ ഉണ്ട്. ഇത് മുഴുവൻ ചേർക്കുന്നില്ല കേട്ടോ, നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. മുഴുവൻ ചേർത്താൽ ചിക്കൻ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഏകദേശം ഒരു 300 ഗ്രാം ചിക്കൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ, കുറച്ച് മല്ലിയില ചെറുതാക്കി മുറിച്ചത്, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് നമ്മളെ സമൂസ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പച്ചമുളക് മാത്രമേ ചേർത്തില്ല, മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഫില്ലിങ് വേറെ കളറിൽ കുറച്ച് റെഡിഷ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഞാനിങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഓക്കെ, ഇനി ഓഫ് ചെയ്യാം. കുരുമുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, സോസസ് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ചീസ് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അങ്ങനെ ചേർത്താൽ മതി. ഞാനിത് ഓഫ് ചെയ്യണേ. ഇപ്പോൾ സമൂസ മിക്സ് ഉണ്ടാക്കിയത് കണ്ടല്ലോ അല്ലേ. ഇനി ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചീസ് ആഡ് ചെയ്യാം, സോസസ് ഒക്കെ ആഡ് ചെയ്യാം. ഞാനതൊന്നും ചെയ്തില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു സമൂസ മിക്സ് മാത്രം ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇനി എന്തെങ്കിലും വേരിയേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഇനി സ്റ്റഫ് ചെയ്യണേ നോക്കാം. നമ്മൾ 2 ലീഫ് എടുക്കുക, ക്ലോസ് ചെയ്ത് വയ്ക്കുക. നല്ല ടൈറ്റായിട്ട് വേണം മടക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഹോളിൽ കൂടെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ കയറും. മൈദയുടെ പേസ്റ്റ്, മൈദയും വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ്. അതുപോലെ നമ്മൾ ഒന്നിച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ള സമയത്തെടുത്ത് ഫ്രൈ ചെയ്യാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു, നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം.
ഒരു ഭാഗം നന്നായിട്ട് ആയതിന് ശേഷം എണ്ണ നല്ല ചൂടായതിന് ശേഷം വേണം ഇടാൻ. ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ തീ കുറച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുക്കണം. പെട്ടെന്നാവുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാം. സാധാരണ നമ്മുടെ സമൂസയുടെ അതേ ഒരു സമൂസ ലീഫ് തന്നെയാണല്ലോ യൂസ് ചെയ്യണേ. അപ്പോൾ ആ ഒരു കുക്കിംഗ് ടൈമേ എടുക്കുന്നുള്ളൂ, പെട്ടെന്നാവും. നല്ല ക്രിസ്പായിരിക്കും ഉള്ളിൽ. എന്നാൽ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചിക്കൻ മസാല, നമുക്ക് ചിക്കൻ മസാലയ്ക്ക് പകരം എരിവുള്ളത് അല്ലെങ്കിൽ മധുരമുള്ളതാണെങ്കിലും ചെയ്യാം. മട്ടൺ വെച്ചിട്ട് ചെയ്യാം, ഫിഷ് മസാല ചെയ്യാം, ചെമ്മീനൊക്കെ വെച്ചിട്ട് മസാല ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള മസാല സ്റ്റഫ് ചെയ്യാം. നോമ്പിന് നമുക്ക് എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു മടിയുണ്ടാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇത് ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ഫ്രൈ ചെയ്യുക. എന്തെങ്കിലും മസാല ഉണ്ടാക്കി വെച്ചാലും മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള സ്നാക്ക് റോൾ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഈ സമൂസ ലീഫൊക്കെ കിട്ടുന്നതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചിക്കൻ പാക്കറ്റ്സ് റെഡിയായി, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ ചിക്കൻ പാക്കറ്റ്സ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ട്രൈ ചെയ്യാം. നമുക്ക് കുറേ റെസിപ്പികൾ ഉണ്ടാകുമ്പോൾ കുറേ ഡിഷസ് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും സമൂസ മിക്സ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ റെസിപ്പി ചെയ്യണമെന്നുണ്ടാവും, കുറേ ഡിഷസ് വേണമെന്നുണ്ടാവും, 2-3 ഡിഷസ്. അപ്പോൾ ഈ സമൂസ മിക്സ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല ഭംഗിയുള്ള, നല്ല കാണാൻ നല്ല വൃത്തിയുള്ള ഒരു ചിക്കൻ പാക്കറ്റ്സ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടമാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ളതായിരിക്കും. സമൂസ ലീഫ് വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. അടുത്ത റെസിപ്പിയായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. റീമ ഇഫ്താർ രുചി ഇഷ്ട രുചി. Brought to you by Reema spices, pulses, masalas and breakfast items.